ഹലോ ഫ്രണ്ട്സ്, വണ്ടി മാരുതി എർട്ടിഗയാണ്. വണ്ടി 1,50,575 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി 2017 മോഡൽ വണ്ടിയാണ്. ഇതിൽ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനറൽ സർവീസിന് വന്നാണ്. അതുകൂടാതെ ഫുൾ ചെക്കപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ എഞ്ചിന് നോയ്സ് കൂടുതലായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബെറെന്നുള്ള സൗണ്ട്. നോർമൽ RPM കുഴപ്പമില്ല. നമ്മൾ AC കട്ട് ഓഫ് ആകുമ്പോൾ, AC ഓൺ ആകുമ്പോൾ നല്ല വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഉള്ളിലേക്ക്. നല്ലൊരു എന്താ പറയുക, കാലിലേക്കൊക്കെ നല്ലൊരു വിറയ്ക്കലാണ്. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ആക്സിലേഷൻ കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ആക്സിലേഷൻ വിട്ടിട്ട് പിന്നെയും കൊടുക്കുമ്പോൾ നല്ലൊരു ഇടി വരുന്നുണ്ട്, കടക്കുന്നൊരു ഇടി. മിക്കവാറും ഇതിൻ്റെ എൻജിൻ്റെ റിയർ ബെഡ് പോയിട്ടുണ്ടാകാനാണ് സാധ്യത. പക്ഷെ അത് മാത്രം മാറിയിട്ടും കാര്യമില്ല. നമ്മൾ മൗണ്ട് മാറുമ്പോൾ മൂന്നും കൂടെ മാറിയാൽ തന്നെ അതിൻ്റെ ഒരു എൻജിനൊരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. എന്തായാലും ഹെവി ആയിട്ട് സൗണ്ടും വരുന്നുണ്ട്, ഹെവി ആയിട്ട് ഇടിയും വരുന്നുണ്ട്. ഇതിനകത്ത് വൈബ്രേഷനും ഇടിയും നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സസ്പെൻഷൻ പാർട്സിനൊന്നും ഓടിച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ എൻജിൻ്റെ ഭാഗത്ത് ഈ ഒരു സൗണ്ടും വൈബ്രേഷൻ സൗണ്ടും ആ ഇടിയും നല്ലവണ്ണം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗാരേജിൽ കൊണ്ടുപോയിട്ട് ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കാം ഇത് എത്രത്തോളം ബെഡ് പോയിട്ടുണ്ടോ. ഇനിയിപ്പോൾ ഇത് ലോവർ ആമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഈ സെയിം അടി വരും. പക്ഷേങ്കിൽ അത് എല്ലാ ഗിയറിലും അതുപോലെ തന്നെ ബ്രേക്ക് നമ്മൾ ചവിട്ടി വിടുമ്പോഴും ആ ലോവർ ആമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടി വിടുമ്പോഴും ആ സൗണ്ട് വരും. പക്ഷെ ആ ബ്രേക്ക് ചവിട്ടി വിടുമ്പോൾ ഒരു സൗണ്ട് അതിനകത്ത് ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ലോവർ ആം ആ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ നീങ്ങുന്നില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സെക്കൻഡ് ഗിയർ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് ആക്സിലേഷൻ വിട്ടിട്ട് വീണ്ടും എടുക്കുമ്പോഴാണ് ഈ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് മിക്കവാറും എൻജിൻ ബെഡിൻ്റെ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ഗാരേജിൽ പോയിട്ടൊന്ന് നോക്കിയിട്ട് എൻജിൻ ബെഡ് തന്നെയാണോ എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വണ്ടി കസ്റ്റമർക്ക് വേറൊരു കംപ്ലൈൻറ്റും കൂടെ ഉണ്ടായിരുന്നു. ടെമ്പറേച്ചർ കയറുന്നത് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയേറ്റർ ഫാന് നേരത്തെ ബ്ലോക്കായിട്ട് റേഡിയേറ്റർ ഫാന് മാറിയതാണ് ഇതിനകത്ത്. എന്നിട്ടും ടെമ്പറേച്ചർ കയറുന്നുണ്ട്, ഹീറ്റ് ആവുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ടെമ്പറേച്ചറിൻ്റെ ഗേജ് കാണുന്നുണ്ടോ, റെഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് മീറ്ററിൻ്റെ ഫോൾട്ടായിട്ടാണ് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കാനറിൽ നോക്കുമ്പോൾ വേണ്ട 80 കൂളൻ്റ് ടെമ്പറേച്ചർ 88 ഡിഗ്രി സെൽഷ്യസേ കാണിക്കുന്നുള്ളൂ ടെമ്പറേച്ചർ. പക്ഷേങ്കിൽ ഇതിൽ റീഡിങ് ഫുള്ളായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ വണ്ടി ഇപ്പോൾ റണ്ണിങ് ആണ്, ഐഡിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റർ കണ്ട പകുതിയിലാണ് നിൽക്കുന്നത്, അതിൻ്റെ താഴ്ന്നില്ല. പെട്ടെന്ന് ഞാനും നോക്കിയപ്പോൾ ഞാനും ശ്രദ്ധിച്ചില്ല, ടെമ്പറേച്ചർ ഹൈ ആണെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് വരുമ്പോൾ തന്നെ ടെമ്പറേച്ചർ ഹൈ ആണെന്ന് പറഞ്ഞാൽ ഓഫ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. പക്ഷേങ്കിൽ എന്നാൽ ഇത് ടെമ്പറേച്ചർ ഫുള്ളായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ സ്കാനർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് സംഗതി ടെമ്പറേച്ചർ ഇതിൽ കുറവാണ് കാണിക്കുന്നത്. 88 ഡിഗ്രി 90 ഡിഗ്രി സെൽഷ്യസേ കാണിക്കുന്നുള്ളൂ. അപ്പോഴാണ് കീ ഓഫ് ആക്കിയിട്ട് തന്നെ മീറ്ററിലേക്ക് നോക്കുന്നത്. അപ്പോൾ മീറ്ററിൽ ഹാഫ് പൊസിഷനിൽ നിൽക്കുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽ ഭാഗത്ത് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ മീറ്ററിൻ്റെ ഫോൾട്ടാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ടെമ്പറേച്ചറിനോ എഞ്ചിനോ യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ മീറ്റർ ചിലപ്പോൾ ഇത് മാറേണ്ടി വരും. നമുക്കൊന്ന് കപ്ലർ അയച്ചിട്ടൊന്ന് നോക്കാം, കിട്ടിയാൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ മീറ്റർ ചേഞ്ച് ചെയ്യാൻ വേണം. വേറെ ഇതിന് ടെമ്പറേച്ചർ പരമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഇതിനകത്ത് കാണുന്നില്ല. ഇപ്പം നമുക്ക് 3 മൗണ്ടും വന്നിട്ടുണ്ട് ഇതിനകത്ത്. MGPD തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് റിയർ സൈഡിലെ മൗണ്ടാണ് വരുന്നത്. മൗണ്ട് 1085 രൂപ വരുന്നുണ്ട് റിയർ മൗണ്ട്. MGPD തന്നെയാണ്. പിന്നെ ഇത് ലെഫ്റ്റ് സൈഡ് മൗണ്ടാണ്, അതും MGPD തന്നെ 1555 രൂപ വരുന്നുണ്ട്. ഈ 2 മൗണ്ട് നമ്മളിപ്പോൾ മാറി. അതിൽ ബാക്കും ഫ്രണ്ടും വീക്കായിട്ടുണ്ടെന്നുള്ളൂ, ബ്രോക്കണൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. വീക്കായിട്ടുണ്ട് സാധനം എന്തായാലും. പിന്നെ ഇതാണ് ഗിയർ ബോക്സ് LH ലെഫ്റ്റ് സൈഡ് വരുന്ന മൗണ്ട്, അതും വീക്കായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ തന്നെ ഇത്രയും ഗ്യാപ്പോളം വരുന്നുണ്ട്, ഒരു വിരൽ കിടക്കുന്നത് പോലെ. അപ്പോൾ പിന്നെ എഞ്ചിൻ്റെ ലോഡും കൂടെ വരുമ്പോൾ ഒന്നുകൂടെ താഴത്തേക്ക് ഇരിക്കും. ആ സമയത്ത് ഈ സൈഡ് വന്ന് ഇടിക്കും ഇതിനകത്ത്. അപ്പോൾ അതും വീക്കായിട്ടുണ്ട്. ഇപ്പോൾ 2 ഇപ്പോൾ നമ്മൾ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഹൈഡ്രോളിക് മൗണ്ടാണ് മാറാനുള്ളത്. ഇതിലെ മൗണ്ടിലെ ഏറ്റവും വില കൂടിയ മൗണ്ടും അത് തന്നെയാണ്, ഹൈഡ്രോളിക് മൗണ്ടാണ്. അതിന് ഏകദേശം MGP തന്നെയാണ് ഒറിജിനൽ. 3210 രൂപ വരുന്നുണ്ട് മൗണ്ടിന്. കണ്ടോ, ഇതാണ് മൗണ്ട് വരുന്നത്. അതിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് വീക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗ്യാപ്പ് കണ്ടോ,
ഈ ഗ്യാപ്പ് ഇതിനകത്ത് ഒട്ടും തന്നെ ഇല്ല. ഒരു mm ഗ്യാപ്പൊക്കെ ഇതിനകത്ത് വരുന്നുള്ളൂ. വേണ്ട. പക്ഷേങ്കിൽ എഞ്ചിനിൽ ഇരിക്കുന്നത് വേണ്ട. എഞ്ചിനിൽ ഇരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു വിരൽ കംപ്ലീറ്റും അകത്തേക്ക് പോകും. അത്രയും ഈ മൗണ്ട് ഉള്ളിലേക്ക് ഇരുന്നു. ഇപ്പം നമ്മൾ പുതിയത് ഇട്ടാലും എഞ്ചിൻ ഇട്ടാലും അതിനകത്ത് ചെറിയൊരു ഗ്യാപ്പ് വരും. പക്ഷേ ഇത്രയും ഗ്യാപ്പ് വരില്ല. എഞ്ചിന് ലോഡ് കുറച്ചിരിക്കും, പക്ഷേങ്കിൽ ഇത്രയും ഗ്യാപ്പ് ഇതിനകത്ത് വരില്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഗ്യാപ്പായിട്ട് താഴെ പോയി ഇടിക്കുകയാണ്. താഴെ ഒട്ടും തന്നെ ഗ്യാപ്പില്ല. ഞാനിത് അഴിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അത് എന്തായാലും ഇപ്പോൾ നമുക്ക് ഈ എഞ്ചിൻ മൗണ്ട് അഴിക്കാം. എഞ്ചിൻ മൗണ്ട് അഴിക്കാനായിട്ട് വേറെ ഒന്നുമില്ല. ഈ 3 ബോൾട്ട്, 2 നെട്ടും ഒരു ബോൾട്ടും ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ബ്രാക്കറ്റ് പോലെ ഒരു മൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ 2 സൈഡും ഓരോ ബോൾട്ട് ഉണ്ട്. അതല്ല, ഈ സൈഡും ഉണ്ട്, ഈ സൈഡും ഉണ്ട്. മൊത്തം 14 അതെല്ലാം അഴിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പുറത്ത് വരും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് മൗണ്ട് അഴിക്കാനായിട്ട് നമ്മൾ ബാറ്ററി ട്രേ എല്ലാം കംപ്ലീറ്റ് അഴിച്ച് മാറ്റിയിട്ട് വേണം ലെഫ്റ്റ് സൈഡിലെ മൗണ്ട് മാറാനായിട്ട്. ജാക്ക് ലോഡ് ചെയ്തിട്ടില്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഇത് മൗണ്ട് അഴിച്ചെടുത്തതാണ്. ഇതുണ്ടോ, ഇത് ഒന്നുമില്ല, മൊത്തം പൊട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെയാണ് അപ്പോൾ ആ സൗണ്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം പിടിക്കുമനെ ഉണ്ടോ, വേണ്ട, മൊത്തം പൊട്ടിപ്പോയിരിക്കുകയാണ് ഉള്ളിൽ നിന്ന്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് അത്രയും സൗണ്ട് വന്നുകൊണ്ടിരുന്നത്. ഒന്നുമില്ല, പീസ് അങ്ങനെ കംപ്ലീറ്റ് പേർന്ന് പുറത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ബ്രാക്കറ്റ് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കംപ്ലീറ്റും പുറത്ത് വരും. അത്രയും ഇത് ഷെയ്ക്കായി ഇതിലിരിക്കും. പുതിയത് കണ്ടോ, പിടിക്കും, ഇത് പക്കയാണ്. എന്തായാലും നമുക്ക് ഈ മൗണ്ട് കൂടെ മാറാം അതിനകത്ത്. അപ്പം മെയിൻ കംപ്ലൈൻറ്റ് ഇതിൻ്റെ റൈറ്റ് സൈഡ് ഹൈഡ്രോളിക് മൗണ്ടാണ് പ്രശ്നം വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, നമുക്കിവിടെ ഒരു വേക്കത്തിൻ്റെ ഒരു ബൂട്ടുമാരി വരും. അതും നമുക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അറിയാം. ഇതിലൊരു വേക്കം ക്രിയേറ്റ് ചെയ്ത് നിൽക്കും. നമ്മളിങ്ങനെ പ്രസ് ചെയ്താലും പുറത്തേക്ക് വരും. അല്ല, ഇതങ്ങനെയില്ല, ഇത് പക്ക പോയതാണ്. എന്താ വെച്ചാൽ അവിടെ പൊട്ടിയത് കൊണ്ടാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കിത് മാറാം. അപ്പം നമ്മളിതിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ഇതിൻ്റെ ഗ്യാപ്പ് ഒരു വിരൽ കംപ്ലീറ്റ് ആയിട്ട് കയറില്ല. എന്നാൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ നേരത്തെ നോർമലിൽ വെച്ചതിനേക്കാളും ചെറിയൊരു ഗ്യാപ്പ് ഇതിനകത്തുണ്ട്. പക്ഷേ വിരലൊന്നും അതിനകത്ത് കയറില്ല. അത് മൊത്തം പൊട്ടിയത് കൊണ്ടാണ് ആ ഒരു സിറ്റുവേഷൻ വരുന്നത്. അതാണ് നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റുക. എഞ്ചിൻ മൗണ്ട് വീക്കായിട്ടുണ്ടെങ്കിൽ നേരെ അതിൻ്റെ ഒരു വിരലിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് അതിനകത്ത് അറിയാൻ പറ്റും ഗ്യാപ്പ്. പക്ക പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിനകത്ത് കയറും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ കയറ്റി കഴിഞ്ഞാൽ എർത്ത് വയർ കൊടുക്കാൻ മറക്കാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിയിലേക്ക് എർത്ത് വരുന്നത് ഇതും തന്നെയാണ്. അപ്പോൾ കറക്റ്റ് എർത്ത് വയർ കൊടുത്താൽ തന്നെ കറക്റ്റ് വർക്കിങ്ങിൽ ബാക്കിയുള്ള സെൻസേഴ്സ് എല്ലാം കറക്റ്റായിട്ട് വർക്കാവുള്ളൂ. അപ്പോൾ എർത്ത് വയർ മാത്രം കൊടുക്കാൻ എപ്പോഴും മറക്കാതിരിക്കും. വേറെ അടിയിൽ നമ്മൾ ഈ മൗണ്ടാണ് മാറിയത്, ഗിയർ ബോക്സ് ബെഡ്. അത് മാറ്റാനായിട്ട് വേറെ ഇതൊന്നുമില്ല, സീനൊന്നുമില്ല. ഇതൊരു സെൻറ്ററിലൊരു 14 ബോൾട്ട് വരുന്നുണ്ട്. അതുപോലെ 3 ബോൾട്ട് താഴെയും വരുന്നുണ്ട്. അത് അഴിച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് നമുക്ക് പുറത്തെടുത്തിട്ട് ആ സൈഡ് കൂടെ പുറത്തെടുത്തിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ 3 മൗണ്ടും ഇതിനകത്ത് മാറിയിട്ടുണ്ട്. ഒന്ന് റൈറ്റ് സൈഡിലെ മൗണ്ട്, പിന്നെ ലെഫ്റ്റ് സൈഡ് ഗിയർ ബോക്സ് ബെഡ് ഈ കാണുന്നത്. അത് നമ്മൾ മുകളിൽ നിന്ന് തന്നെയാണ് മാറുക. അത് മാത്രമല്ല, ഇതിൽ ഓയിൽ സർവീസ്, ഓയിലും ഓയിൽ ഫിൽറ്ററും മാറിയിട്ടുണ്ട്. 10K സർവീസാണ്. പിന്നെ അത്രയും മാറിയാൽ മതി അതിനകത്ത്. അത് മാത്രമല്ല, ഓയിൽ ഫിൽറ്റർ എപ്പോഴും നമ്മൾ ഒറിജിനൽ ഇടുന്നതായിരിക്കും ബെറ്റർ. ഇത് ഒറിജിനൽ MGBയുടെ തന്നെ ഓയിൽ ഫിൽറ്ററാണ് ഇതിനകത്ത് കയറ്റിയിരിക്കുന്നത്. പിന്നെ സർവീസിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് സസ്പെൻഷൻ ഭാഗവും അതുപോലെ തന്നെ എന്തെങ്കിലും അടിയിൽ ഫിറ്റഡ് ആയിട്ടുണ്ടെന്നുള്ളതും, റിയറിലെ ഷോക്ക്, റിയറിലെ സസ്പെൻഷൻ, ആംബുഷ് എല്ലാം നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാരണം ഷോക്ക് വീക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ ലീക്ക് ഉണ്ടാവും. അതുപോലെ ബുഷിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഉണ്ടാവും.
നമ്മൾ ഓയിൽ ലീക്ക് മാത്രം നോക്കിയിട്ടും കാര്യമില്ല. ഷോക്ക് ഹാർഡായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ജമ്പിങ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഈ ബോൾട്ട് നെറ്റ് വെടിയിച്ചതിന് ശേഷം ഒന്ന് ഷോക്ക് ആക്ഷൻ ചെയ്ത് നോക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് വർക്കിംഗ് അറിയുള്ളൂ. അത് നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി സർവീസിന് കയറ്റുന്നതിന് മുന്നേ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വർക്കിംഗ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, എന്തെങ്കിലും സൗണ്ടോ ജമ്പിങ്ങോ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് അതൊന്നും ജമ്പിങ് ഒന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇത് അഴിച്ച് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. മനസ്സിലായില്ലേ? വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഇല്ല. മേജർ കംപ്ലൈൻറ്റ് ഇതിനകത്ത് സസ്പെൻഷൻ്റെ ഭാഗം നമ്മൾ സർവീസിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വരുള്ളൂ. അതുപോലെ ബ്രേക്ക് 4 വീലും നമുക്ക് ഇതിനകത്ത് അഴിച്ചു നോക്കി, വേറെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ബ്രേക്ക് നോക്കുമ്പോൾ വീൽ സിലിണ്ടർ, ബ്രേക്ക് ഷൂ, ബ്രേക്ക് പാഡ്, ബ്രേക്കിൻ്റെ കാലിപ്പറിൻ്റെ പിന്ന് മെയിനായിട്ട് നമ്മൾ അഴിക്കുമ്പോൾ സർവീസിന് ലൂബ് ചെയ്ത് കയറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഷെയ്ക്ക് വന്നിട്ട് സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. കട്ട് റൂട്ടിലൊക്കെ പോകുമ്പോൾ മെയിനായിട്ട് സൗണ്ട് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ലോവർ ആം ബോൾ ജോയിൻ്റ് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് സെപ്പറേറ്റ് മാറാനായിട്ട് കിട്ടും. ഓട്ടോ മാർക്കറ്റിൽ ഏകദേശം 550-600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബോൾ ജോയിൻ്റ് മാത്രം കിട്ടും. അത് ജെന്യൂനായിട്ട് എം ജി പിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സെറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. 2400 രൂപ എങ്ങാണ്ട് വരുന്നുണ്ട് സെറ്റ്. അപ്പോൾ ഇതിന് വേറെ ബുദ്ധിമുട്ടില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ ബുഷ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലോവർ ആം ബുഷ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് മാറാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ലിങ്ക് റോഡ് ബുഷ്, ഷോക്ക് മൗണ്ട്, ഇതിൽ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് പറയാനൊന്നുമില്ല. ഇതിൽ ജനറൽ സർവീസും നമ്മൾ എഞ്ചിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് മേജറായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ടെമ്പറേച്ചറിൻ്റെ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മീറ്ററാണ് ഫോൾട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓയിൽ ലെവലും കാര്യങ്ങളും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സർവീസിൽ മെയിനായിട്ട് എഞ്ചിൻ റൂമിൽ നോക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് പറഞ്ഞ പോലെ മൗണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് നോക്കുക. അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ ഓയിലിൻ്റെ ലെവൽ കറക്റ്റാണോ നോക്കുക. അതുപോലെ നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, എൻജിൻ ഓയിൽ സർവീസ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഓയിലിൻ്റെ ലെവൽ കറക്റ്റായിട്ട് നോക്കുക. അതുപോലെ തന്നെ എൻജിൻ നമ്മൾ സർവീസിന് കയറ്റുന്നതിന് മുന്നും ഓയിലിൻ്റെ ലെവൽ നമ്മൾ പക്കയായിട്ട് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലെവൽ കുറയുന്നുണ്ടോ, അതാ കറക്റ്റ് ലെവലിൽ തന്നെ 10,000 കിലോമീറ്റർ ഓടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഓയിൽ ലെവൽ കറക്റ്റായിട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കയറ്റുമ്പോൾ തന്നെ അതൊന്ന് ഇനിഷ്യൽ നമ്മൾ ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ നമുക്കത് എൻജിൻ്റെ കണ്ടീഷൻ എന്താ ലെവൽ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിത് എൻജിൻ ഓയിൽ മാറ്റിയതാണ്. ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓയിൽ ലെവൽ മാത്രം നോക്കിയാൽ മതി. അതുപോലെ തന്നെ അതിൻ്റെ വിൻഷീൽഡ് വാഷറിലേക്ക് വരുന്ന ഫ്ലൂയിഡ് വെള്ളം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യണം. അതുപോലെ എയർ ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് അത് സോക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വിടണം. അതുപോലെ തന്നെ പെട്രോൾ വണ്ടിയാണെങ്കിൽ സ്പാർക്ക് പ്ലഗ് അഴിച്ച് എന്തായാലും നോക്കണം. ഓരോ 20,000 കിലോമീറ്റർ സർവീസിലാണ് സ്പാർക്ക് പ്ലഗ് മാറ്റാറ്. അത് കറക്റ്റ് ഷെഡ്യൂളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10,000 അഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. കറക്റ്റ് 20,000 മാറ്റിയാൽ മതി. അല്ലാത്ത പക്ഷം നമ്മൾ അഴിച്ചൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് കയറ്റുക. അതുപോലെ തന്നെ മെയിനായിട്ട് നോക്കേണ്ടത് ബാറ്ററിയുടെ കണ്ടീഷനാണ്. ബാറ്ററിയുടെ വെള്ളം കാര്യങ്ങൾ പക്കയായിട്ട് നോക്കണം. എന്താ വെച്ചാൽ കൂടുതലും ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്നത് ഈ ബാറ്ററി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ടെർമിനൽ ലൂസ് ആവുക, അത് ടെർമിനലിൽ എന്തെങ്കിലും കണ്ടീഷൻ വീക്ക് ആവുക, അതുപോലെ ടെർമിനലിൽ ക്ലാവ് പിടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ബാറ്ററിയിൽ വരാറുണ്ട്. അപ്പോൾ ബാറ്ററിൻ്റെ വെള്ളം ഡ്രോപ്പായി പോകും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ബാറ്ററിയുടെ വാട്ടർ ലെവൽ കറക്റ്റായിട്ട് നോക്കുക. ബാറ്ററി ടെർമിനൽ കറക്റ്റായിട്ട് ടൈറ്റ് ഉണ്ടോ നോക്കുക. പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് ടൈറ്റ് ഉണ്ടോ നോക്കുക. അതുപോലെ ക്ലാവൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചുടുവെള്ളം ചുമ്മാ അതിനകത്ത് മേലെ ഒഴിച്ചാൽ മതി. പക്കയായിട്ട് ബാറ്ററി ടെർമിനൽ ക്ലാവ് കംപ്ലീറ്റ് ആയിട്ട് ഓട്ടോമാറ്റിക്കലി അത് കംപ്ലീറ്റ് പോകും. പിന്നെ അടുത്ത് നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയേറ്ററിൻ്റെ വാട്ടറാണ്. റേഡിയേറ്റർ കൂളൻ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കൂളൻ്റ് ആക്കുക. പ്യുവർ വാട്ടർ ആയിട്ടാണ് ഇതിൽ കിടക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റും ഡ്രെയിൻ ചെയ്തതിന് ശേഷം കൂളൻ്റ് ആക്കി വിടുക. എന്താ വെച്ചാൽ കൂളൻ്റ് ആക്കിയില്ലെങ്കിൽ എൻജിൻ്റെ പാർട്സിനാണെങ്കിലും ശരി, റേഡിയേറ്ററിൻ്റെ പാർട്സിനാണെങ്കിലും ശരി, പെട്ടെന്ന് തന്നെ റസ്റ്റ് സംഭവിക്കും. തുരുമ്പ് പിടിച്ചിട്ട് ആകെ അഴുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യാനും പാടാണ്. അതുമാത്രമല്ല പെട്ടെന്ന് ടെമ്പറേച്ചർ കയറും, എൻജിന് പെർഫോമൻസിന് വ്യത്യാസം വരും, മൈലേജിന് വ്യത്യാസം വരും, എല്ലാത്തിനും ഡ്രോപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിനൊരു നിശ്ചിത ടെമ്പറേച്ചർ ഉണ്ട്, 90 to 100-110 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. ആ ടെമ്പറേച്ചറിൽ കറക്റ്റായി നിന്നാൽ മാത്രമേ, സ്റ്റില്ലായി നിന്നാൽ മാത്രമേ എൻജിന് പെർഫോമൻസും മൈലേജും അതുപോലെ വൈബ്രേഷനും ഒന്നും ഇല്ലാതിരിക്കുള്ളൂ. അല്ലാത്ത പക്ഷം മൈലേജ് ഡ്രോപ്പ് ആകാൻ സാധ്യതയുണ്ട്, വൈബ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പല ബുദ്ധിമുട്ടുകളും അതിനകത്ത് വരാം. അത് എൻജിൻ പണിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും കൂളൻറ്റും ഓയിലും കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. അതും കൂളൻ്റായി തന്നെ ഇരിക്കണം. പച്ചവെള്ളമായിട്ട് വെറുതെ ചുമ്മാ നമ്മൾ പഴയ വണ്ടികളിൽ ഒഴിക്കുന്ന പോലെ വെള്ളമായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അത് എല്ലാ സർവീസിനും മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ റിസർവോയർ ടാങ്കിലും കറക്റ്റ് ഫുൾ ലെവൽ, ഈ മാർക്ക് ലെവലിൽ വെച്ചാൽ മതി. ഈ ഫുള്ളാക്കേണ്ട ആവശ്യമില്ല. ഫുള്ളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് സർക്കുലേഷൻ, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും, വാക്വം ക്രിയേറ്റ് ചെയ്യും, അതുപോലെ പ്രഷർ ക്രിയേറ്റ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും.
അപ്പോൾ നമ്മൾ ഇത് ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഫ്ലൂയിഡ് മറ്റേ കൂളൻ്റ് ഇങ്ങോട്ട് തള്ളുമ്പോൾ ഇത് മൊത്തം പുറത്തേക്ക് ചാടി വരും, അത് പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അതിന് കറക്റ്റ് നമുക്ക് ഈ ഫുൾ ലെവൽ എന്ന് പറഞ്ഞൊരു മാർക്കിങ്ങിൽ മാത്രം വെച്ചാൽ മതി. എല്ലാ വണ്ടികളിലും ഈ ഒരു മാർക്കിംഗ് ഉണ്ടാവും, റിസർവോയർ ടാങ്കിൽ ഈ ഒരു മാർക്കിംഗ് ഉണ്ടാവും എല്ലാ വണ്ടികളിലും. അപ്പോൾ ആ ഒരു ലെവലിൽ മാത്രം ഇത് ചെയ്താൽ മതി. ബാക്കി ഇതിൽ പ്രത്യേകിച്ച് മെയിനായിട്ട് വേറെ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഓവറോൾ ഒരു എന്താ പറയുക, ഈ കൂളൻറ്റിൻ്റെ പൈപ്പുകൾ, അതുപോലെ ലീക്കുകൾ, ഈ കൂളൻറ്റിൻ്റെ ജോയിൻറ്റുകളൊക്കെ പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ലീക്ക് വരാൻ സാധ്യത. അപ്പോൾ അതിൻ്റെ ലീക്കുകൾ കാര്യങ്ങൾ മാത്രം ഒന്ന് കംപ്ലീറ്റ് നോക്കിയാൽ മതി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അണ്ടർ ബോഡിയുടെ കാര്യം പറഞ്ഞല്ലോ. അതിനുശേഷം നമ്മൾ ഇലക്ട്രിക്കൽ എല്ലാ ലൈറ്റുകളും ബ്രേക്ക് ലൈറ്റുകളും കമ്പൽസറി ചെക്ക് ചെയ്യണം എല്ലാ സർവീസിനും. പാർക്ക് ലൈറ്റ്, ഹെഡ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ്, റിവേഴ്സ് ലൈറ്റ് കംപ്ലീറ്റും ചെക്ക് ചെയ്തിട്ട് അത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബൾബ് സർവീസോട് കൂടിയിട്ട് അതും മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സർവീസ് കഴിഞ്ഞ ഉടനെ ലിഫ്റ്റിൽ നിന്ന് വണ്ടി ഇറക്കിയതിന് ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ ജാക്കി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇറക്കിയതിന് ശേഷം കറക്റ്റ് വീല് 4 വീലും പക്ക ടോർക്ക് അടിക്കുക. 108 Nm ടോർക്കാണ് വീൽ നെറ്റിന് വരുന്നത്. അത് എല്ലാത്തിനും നമ്മൾ ഗണ്ണുകൊണ്ട് ടൈറ്റ് ചെയ്യുമ്പോഴേ ടൈറ്റ് ആയിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ ടോർക്ക് റേഞ്ച് വെച്ചിട്ടൊന്ന് ടോർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു വിശ്വാസമായി അത് കറക്റ്റ് പക്ക ടൈറ്റ് ആണെന്നും. അതുമാത്രമല്ല ഈവൺ ആയിട്ട് എല്ലാ വീലുകളും പക്ക ടൈറ്റ് ആയിരിക്കും. നോർമൽ എല്ലാ ബോൾട്ടുകളും ഈവൺ ആയിട്ട് ടൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു ഉറപ്പായി. എന്താ വെച്ച് കഴിഞ്ഞാൽ വീൽ നെറ്റ് ടൈറ്റ് ചെയ്യാൻ മറക്കാതെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അത് വേറെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറാം. അപ്പോൾ നമുക്കൊരു വിശ്വാസമായി അതൊരു കറക്റ്റ് ഈവൺ ആയിട്ടുള്ളൊരു ടോർക്കും ആകാൻ പറ്റും. നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ വണ്ടി സർവീസിന് കയറ്റുന്നതിന് മുന്നേ നമ്മൾ ഓടിച്ച് നോക്കിയിട്ടാണ് ഇതിനകത്ത് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ സർവീസ് കഴിഞ്ഞിട്ടും അതേപോലെ തന്നെ ഒന്ന് ഓടിച്ച് നോക്കണം. ഒരു 5 കിലോമീറ്ററെങ്കിലും വണ്ടി ഓടിച്ചൊന്ന് നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ നമ്മൾ സർവീസ് ചെയ്തതിൻ്റെ വ്യത്യാസം, അതുപോലെ എന്താ പറയുക, മൗണ്ട് മാറ്റിയതിൻ്റെ നേരത്തുള്ള കംപ്ലൈൻറ്റുകളൊക്കെ പോയിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സർവീസിന് മറ്റുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ എ സിയുടെ കണ്ടീഷനും കൂടെ ഇതിനകത്ത് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല എ സിയുടെ ഫിൽറ്ററും 30,000-ലാണ് എ സിയുടെ ഫിൽറ്റർ മാറുന്നത്. എങ്കിലും നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിൽ സർവീസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ 5,000 കിലോമീറ്ററിൽ ജനറൽ ചെക്കപ്പ് ചെയ്യുമ്പോഴും എ സി ഫിൽറ്റർ പക്ക അഴിച്ച് ക്ലീൻ ചെയ്ത് ആ ഡസ്റ്റ് കംപ്ലീറ്റും നമ്മളത് എടുത്ത് കളയേണ്ടതായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എ സിയുടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സമയം 6 മണിക്കൂർ 7 മണിക്കൂർ ചിലപ്പോൾ ലോങ് റണ്ണിങ് ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്വസിക്കുന്നത് ഈ എ സിയുടെ എയർ ആണ് വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഡസ്റ്റ്, ചിലപ്പോൾ എലി എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റുകൾ കാര്യങ്ങൾ എല്ലാം അതിനകത്ത് വന്ന് അടിഞ്ഞു കിടക്കും എ സി ഫിൽറ്ററിനകത്ത്. അപ്പോൾ നമ്മൾ എല്ലാ സർവീസിനകത്തും അല്ലാന്നുണ്ടെങ്കിൽ ജനറൽ ചെക്കപ്പിനകത്തും എ സി ഫിൽറ്റർ ഒന്നിലഴിച്ച് ക്ലീൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്താലും ബുദ്ധിമുട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അതിനകത്ത് ഡസ്റ്റും കാര്യങ്ങളും നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ സർവീസിനും മാറ്റിയാലും, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ സർവീസിനും അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് മറക്കാതെ അത് ചെയ്തിടുക തന്നെ വേണം. ഇപ്പം നമുക്ക് ഇതിൻ്റെ മീറ്റർ പക്ക താന്നിരിക്കുന്നുണ്ട്. നമുക്ക് ഇനിയൊന്നും ഒരു 5-6 കിലോമീറ്റർ നമ്മൾക്ക് നെഗറ്റീവ് വയർ വിടിച്ച് വിട്ടപ്പോൾ ഈ മീറ്റർ പക്കയായിട്ട് താഴെ വന്ന് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കിലോമീറ്റർ ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കാം അത് ഹാഫിലാണോ നിൽക്കുന്നത്, കംപ്ലീറ്റ് ഫുള്ളായിട്ട് കയറുന്നുണ്ടോ, അതോ ഓഫ് ആക്കുമ്പോൾ താഴെ വരുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേങ്കിൽ നമുക്ക് മീറ്ററിൽ സ്കാനർ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് എന്താ പറയുക, ഇതിലാണ് നിൽക്കുന്നത്. കറക്റ്റ് റീഡിങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്. 80 to 90 ഡിഗ്രി സെൽഷ്യസിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. ഇപ്പോൾ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിൻ്റെ ചെറിയ നോയ്സുകൾ മാത്രമേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന ആ എഞ്ചിൻ്റെ വൈബ്രേഷൻ, അതുപോലെ ഇടിക്കുന്ന സൗണ്ട്, അതൊന്നും ഇപ്പോൾ ഇതിനകത്തില്ല. പക്കയാണ്. നേരത്തെ എന്ന് കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് വലിപ്പിച്ച് കഴിഞ്ഞാൽ വലിപ്പിച്ചിട്ട് ആക്സിലേഷൻ കൊടുത്തു വിടുമ്പോൾ നല്ലൊരു ഇടി നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൈറ്റ് സൈഡ് മൗണ്ട് ഞാൻ കാണിച്ചു തന്നില്ല, അത് പോയതിൻ്റെ സൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എൻജിൻ സ്റ്റാർട്ടിങ് തന്നെയാണോ എന്നുള്ളത് അറിയുന്നില്ല. അത്രയും സ്മൂത്ത് ആയിട്ടാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.